വെള്ളം മറ്റേ പുഴയുടെ സൈഡിലൊക്കെ കയറിയതൊക്കെ ഞങ്ങൾ അറിഞ്ഞ തദ്ദേശം അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ട് എത്തുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലായിരിക്കും. അപ്പോൾ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് മുറ്റത്ത് ചവിട്ടി നോക്കിയപ്പോൾ വെള്ളം. പ്രളയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കറവിൻ്റെ നേരമാണ് ഞങ്ങൾക്ക് ഒരു 3 മണി. ഞാൻ 3 മണിക്ക് കറക്കാൻ നിൽക്കണം ഞങ്ങൾക്ക്. അപ്പോൾ ഈ 3 മണിക്ക് എൻ്റെ നേരത്താണ് മുറ്റത്ത് വെള്ളം ഉണ്ടായിരുന്നത്. അത് പിന്നെ 8 മണിയാകുമ്പോഴേക്കും സ്റ്റെപ്പിനൊപ്പം വെള്ളമായി. അപ്പോൾ ഞങ്ങൾ പശുക്കളെയൊക്കെ ഇവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. മൊത്തം കുറേ ഒരു പറമ്പിൽ കൊണ്ടുപോയി കെട്ടി. പിന്നെ ഓൾറെഡി ക്യാമ്പ് ആശ്രയം. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നൊരു ലക്ഷ്യമൊന്നുമില്ല. അത്രയും നമ്മുടെ സാധനങ്ങൾ നശിക്കാൻ മൊത്ത രീതിയിൽ എവിടേക്കെങ്കിലും ഒതുക്കി വെക്കുക. പശുവിൻ്റെ തീറ്റയും സാധനങ്ങൾ ഞങ്ങൾക്ക് എന്നുവെച്ചാൽ കുറച്ച് വൈക്കോലും കിട്ടിയ വൈക്കോലും തീറ്റച്ചാക്ക് കൊടുത്ത് ഞങ്ങൾ പോയി വിടുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പശുക്കളുടെ കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് കെട്ടിക്കഴിഞ്ഞിട്ട് അന്ന് ഞാനിവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്നു. പിറ്റേ ദിവസങ്ങൾ ക്യാമ്പിലേക്ക് പോയത്. എന്ന് വെച്ചാൽ അത്രയും നേരം വേണ്ടി ഒന്നും നമുക്ക് ഒതുക്കാൻ. കാരണം വെച്ചാൽ കാഴ്ചയുള്ളവരല്ലല്ലോ. തിരിച്ച് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാം കുറേ സാധനങ്ങൾ നശിച്ചു പോയി. പശുവിൻ്റെ വൈക്കോല് മൊത്തം പോയി. തൊഴിൽ എല്ലാം നശിച്ചു പോയി. അതന്നെ അന്ന് ഞങ്ങൾക്ക് 3 പശു ഉണ്ടായിരുന്നു. കറവ് പശു 3 ഉണ്ടായിരുന്നു. ആ 3 എണ്ണത്തിന് വിൽക്കണ്ടാവുന്നു. കാരണം വെച്ചാൽ തീരെ പാലില്ലാതെ 9 ദിവസം കറക്കി കയറ്റിയിട്ട് ഒരു 10 ലിറ്റർ പാലൊക്കെയുള്ള പൈക്കളൊക്കെ നേർപ്പകുതി പാലായി. അപ്പോൾ പിന്നെ നമുക്കതിനെ നിർത്തിയിട്ട് അതിൻ്റെ തീറ്റയ്ക്കുള്ളത് മുട്ടാതെയപ്പോൾ ഞങ്ങൾ കൊടുത്തു. 3 പശുവിനെ കൊടുത്തതിൽ വലിയ നഷ്ടം വന്നു ഞങ്ങൾ. എന്നിട്ട് പിന്നെ മേടിച്ച് ഇതായി വന്നതാണ്. പിന്നത്തെ കഴിഞ്ഞ വർഷം ഇതേമാതിരി വെള്ളപ്പൊക്കം ഉണ്ടായില്ല. അതിൽ നമുക്ക് ആ മേടിച്ചതിൽ ഒരു പശുവിന് പെട്ടെന്ന് വയ്യാതെയായി. ഇവിടുന്ന് ഡോക്ടർമാർക്ക് വരാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. വെള്ളം റോട്ടിലൊക്കെ വെള്ളമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ പിന്നെ വെള്ളം കയറുമെന്നുള്ള ഭയത്തിൽ നമുക്ക് കൊടുക്കേണ്ടി വന്നു. അതാണ് ഏറ്റവും വലിയ നഷ്ടം എന്ന് പറയാൻ വന്നത് എനിക്ക്. ആകെ ഒരു പേടി എന്ന് പറയാം. ഞങ്ങൾ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളെ പശുക്കളെ രക്ഷപ്പെടുത്തണം. ഞാൻ രക്ഷപ്പെടുന്നിട്ട് മുന്നേ അവരെ രക്ഷപ്പെടുത്തുന്നത്. അത് അവരെ രക്ഷപ്പെടുത്തിയതിന് ശേഷം ഞങ്ങളെ പോകുള്ളൂ.